Good morning all. Now we have the second module, second order linear differential equation. Second order nu vechittundengile nammle d nammude derivative le dy by dt ki varam dy by dt varana first order, second order nu vanna d square y by dt square. Adayathu nammude sentence le nammude differential equation le equation nu vechittundengil we have an equal to sign will be there, sign should be there. Differential equation d square y by dt square, d square y by dx square. Angana varunna differential equations aanu second order differential equations. Ini now the most general form of second order linear differential equation is d square y by dt square. Linear nu vechirundengil degree 1 aayittu varunathu. Linear differential equation is d square y by dt square plus p of t dy by dt plus q of t y is equal to g of t. Allengile namukku korchu kodi simple aayittu d square nalloka maariyittu y double dash plus p of t y dash plus q of t y is equal to g of t, where p of t, q of t, g of t are functions of t and p of t and q of t are known as the coefficients of the equation. Next we have the existence and uniqueness theorem. Consider the initial value problem. Initial value problem nu vechirundengil nammalku oru starting oru t naught adile oru value undavum expression oru and solution oru value. Appo why the initial value problem, y double dash plus p of t y dash plus q of t y is equal to g of t, y of t naught equal to y naught, y dash t naught equal to y naught dash. Appo nammude starting time t naught il function de value namukku ariyam, adana anganeyulla problem aanu initial value problem, where p, q and g are continuous on an open interval I containing t naught. Then there is exactly one solution, y is equal to phi of t of this problem, and the solution exists throughout the interval I. Moon function p, q, g, moon function of t continuous aagunna interval il exist cheyna oru solution exist cheyunnundavu. Rendu problem, first problem is find the longest interval in which the solution of the following initial value problem is certain to exist. T square minus 40y double dash plus 3ty dash plus 4y equal to 2, y of 3 equal to 0, y dash 3 equal to minus 1. So the problem is t square minus 40y double dash plus 3ty dash plus 4y is equal to 2, and y of 3 initial value conditions are y of 3 equal to 0 and y dash 3 equal to minus 1. So this is not in the standard form. In the standard form should be, the differential equation should be linear. So we have to divide the coefficient of y double dash. Appo namukku divide cheyumbe y double dash plus 3t by t square minus 40 can be written as t into t minus 4. T into t minus 4. Appo namukku oru t cancel cheyan pattum. Y dash plus 4 into t minus 4y is equal to 2 by t into t minus 4. Ee equation like nokkuvaanengil this equation is illa p of t q of t g of t idu moonu aanu idu nammal ini eduthayidund comparing with the standard form. Comparing with the standard form we have p of t is equal to coefficient of y dash which is equal to 3 by t minus 4, q of t is equal to 4 by t into t minus 4, and g of t right side illulla part 2 by t into t minus 4. നമുക്ക് p of t q of t g of t കിട്ടി കഴിഞ്ഞാൽ നമ്മുടെ എക്സിസ്റ്റൻസ് ആൻഡ് യൂണിക്നെസ് തിയറി അനുസരിച്ച് ഇത് എവിടെയൊക്കെയാണ് കണ്ടിന്യൂസ് അല്ലാത്തത്, കണ്ടിന്യൂസ് ആയത് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് ഇച്ചിരിയും കൂടി ഈസി ഈ പോയിന്റ് എവിടെയൊക്കെയാണ് ഡിസ്കണ്ടിന്യൂസ് ആയത് എന്ന് കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ ഈ ഇതിൽ നോക്കുവാണെങ്കിൽ ഡിനോമിനേറ്റർ പി ഓഫ് ടി ക്യൂ ഓഫ് ടി ജി ഓഫ് ടി, ഈ മൂന്നിൻ്റെ ഡിനോമിനേറ്റർ സീറോ ആണ്, പി ഓഫ് ടിയുടെ ഡിനോമിനേറ്റർ സീറോ ആണ്, ടി ഈക്വൽ ടു ഫോറിൽ, ക്യൂ ഓഫ് ടിയുടെ ടി ഈക്വൽ ടു സീറോ ടി ഈക്വൽ ടു ഫോർ, ജി ഓഫ് ടിയുടെ ടി ഈക്വൽ ടു സീറോ ടി ഈക്വൽ ടു ഫോർ. അപ്പോൾ മൂന്നും കൂടെ ഡിസ്കണ്ടിന്യൂസ് ആയിട്ടുള്ള പോയിന്റ് ആണ് ടി ഈക്വൽ ടു സീറോ ആൻഡ് ടി ഈക്വൽ ടു ഫോർ. ദ ഓൺലി പോയിന്റ്സ് ഓഫ് ഡിസ്കണ്ടിന്യൂറ്റി ഓഫ് പി ഓഫ് ടി ക്യൂ ഓഫ് ടി ആൻഡ് ജി ഓഫ് ടി ആർ ടി ഓഫ് സീറോ ആൻഡ് ടി ഓഫ് ഫോർ. ഹെൻസ് p
P of t, Q of t and G of t are continuous everywhere except at t is equal to 0 and t equal to 4. Now we can split the real line into three intervals. Appo namukku ee rendu moonu point ഈ രണ്ട് പോയിന്റ് ടി ഈക്വൽ ടു സീറോയും ഇൻ ഫോറും എന്നുള്ള രണ്ട് പോയിന്റ് മാറ്റിയ ശേഷമുള്ള റിയൽ ലൈൻ മൈനസ് ഇൻഫിനിറ്റി ഇൻഫിനിറ്റി എന്നുള്ള ലൈനിൽ ഈ രണ്ട് പോയിന്റ്സും മാറ്റുക. സോ ദ ഇന്റർവെൽസ് ആർ ദ ത്രീ ഇന്റർവെൽ പി ഓഫ് ടി ക്യൂ ഓഫ് ടി ആൻഡ് ജി ഓഫ് ടി ആർ കണ്ടിന്യൂസ്. ദീസ് ത്രീ ഇന്റർവെൽസ് ആർ മൈനസ് ഇൻഫിനിറ്റി സീറോ സീറോ ഫോർ ഫോർ ഇൻഫിനിറ്റി. അപ്പം നമ്മുടെ സീറോ എന്നുള്ള പോയിന്റ് ഫോർ എന്നുള്ള പോയിന്റ് മാറ്റി. സിൻസ് പി ഓഫ് ടി ക്യൂ ഓഫ് ടി ആൻഡ് ജി ഓഫ് ടി ആർ കണ്ടിന്യൂസ് ഇൻ ദിസ് ഇന്റർവെൽ the given differential equation has a unique solution exists in these intervals. So the given initial value problem tells that നമ്മുടെ പ്രോബ്ലത്തില് y of t നോട്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. y of നമുക്ക് തന്നിരിക്കുന്നത് സൊല്യൂഷനില് വൈ ഓഫ് ത്രീ ഈക്വൽ ടു സീറോ വൈ ഡാഷ് ത്രീ ഈക്വൽ ടു മൈനസ് വൺ. സോ ടി നോട്ട് ഈസ് ഈക്വൽ ടു ഗിവൺ ഇനീഷ്യൽ പ്രോബ്ലത്തിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് ടി നോട്ട് ഈക്വൽ ടു ത്രീ ആണ്. സോ ദാറ്റ് ലൈസ് ഇൻ ദ ഇന്റർവെൽ സീറോ ഫോർ വിച്ച് ലൈസ് ഇൻ ദ ഇന്റർവെൽ സീറോ ഫോർ ഹെൻസ് ദ ഓപ്പൺ ഇന്റർവെൽ ഇൻ വിച്ച് ദ ഗിവൺ ഇനീഷ്യൽ വാല്യൂ പ്രോബ്ലം ഹാസ് എ യുണീക് സൊല്യൂഷൻ ഇൻ ദ ഇന്റർവെൽ സീറോ ലെസ് ദാൻ ടി ലെസ് ദാൻ 4. Next problem is find the unique solution of the initial value problem y double dash plus p of t y dash plus q of t y is equal to 0. Y of t naught equal to 0, y dash t naught equal to 0, where p, q and q are continuous in an open interval I containing t naught. So, appo namukku ivide ഇക്വേഷൻ തന്നിട്ടുണ്ട് വൈ ഡബിൾ ഡാഷ് പ്ലസ് പി ഓഫ് ടി വൈ ഡാഷ് പ്ലസ് ക്യൂ ഓഫ് ടി വൈ ഇസ് ഈക്വൽ ടു സീറോ. റൈറ്റ് സൈഡിൽ സീറോ ആണ്. നമ്മുടെ ഇനീഷ്യൽ കണ്ടീഷനിൽ വൈ ഓഫ് ടി നോട്ട് ഈക്വൽ ടു സീറോ വൈ ഡാഷ് ടി നോട്ട് ഈക്വൽ ടു സീറോ. ഇതിന് നമ്മളൊരു യുണീക് സൊല്യൂഷൻ കണ്ടുപിടിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ നമുക്ക് സിൻസ് പി ആൻഡ് ക്യൂ ആർ കണ്ടിന്യൂസ്, ഇവിടെ ജി ഇല്ല, പി ജിയും സീറോ ആണ്. സിൻസ് പി ആൻഡ് ക്യൂ ആർ കണ്ടിന്യൂസ് ഇൻ ദ ഓപ്പൺ ഇന്റർവെൽ കണ്ടെയ്നിങ് എക്സ് T naught by the existence and uniqueness theorem for linear differential equation we have for the given initial value problem has a unique solution in the interval I. So nammal ini ee interval il nokkuvaanengil y of phi of t namukku oru function eduthu kaniyal phi of t equal to 0. The function y equal to phi of t equal to 0 for all t in I certainly satisfies the differential equation and the initial conditions. നമ്മൾ ഇപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഡിഫറൻഷ്യൽ ഇക്വേഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണെങ്കിൽ phi of t equal to 0 എന്നുള്ള ഇക്വേഷൻ phi of t double dash plus p of t ഇത് ഏതെടുത്തു കഴിഞ്ഞാലും അത് സാറ്റിസ്ഫൈ ചെയ്യും. phi of t not 0 phi dash t not 0. സോ ആ സീറോ ആയിട്ട് വരുന്ന ഫംഗ്ഷൻ ഈസ് y equal to phi of t equal to 0 satisfies the differential equation and the initial value condition. Hence, y equal to phi of t equal to 0 is the unique solution of the above initial value problem. Next portion is homogeneous linear differential equations of second order. Homogeneous എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജനറൽ ലീനിയർ ഡിഫറൻഷ്യൽ ഇക്വേഷനിൽ റൈറ്റ് സൈഡിൽ വരുന്ന g of t എന്നുള്ള പോർഷൻ ഈക്വൽ ടു സീറോ ആകുമ്പോഴുള്ളതാണ് ഇക്വേഷൻ. അതായത് എ ലീനിയർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഡി സ്ക്വയർ വൈ ബൈ ഡി ടി സ്ക്വയർ പ്ലസ് പി ടി ഡി വൈ ബൈ ഡി ടി പ്ലസ് ക്യൂ ടി വൈ ഈക്വൽ ടു സീറോ എന്നുള്ള രീതിയിൽ വരുന്നതാണ് ഹോമോജനസ് ലീനിയർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ. ഇപ്പം ജി ഓഫ് ടി നോട്ട് ഈക്വൽ ടു സീറോ ആണെങ്കിൽ ദാറ്റ്സ് എ നോൺ ഹോമോജനസ് ഡിഫറൻഷ്യൽ ഇക്വേഷൻ. നൗ നമ്മളൊരു ലീനിയർ ഓപ്പറേറ്ററും കൂടി ഡിഫൈൻ ചെയ്യുന്നുണ്ട്. എൽ ഓഫ് ഫൈ വിച്ച് ഇസ് ഈക്വൽ ടു ഫൈ ഡബിൾ ഡാഷ് പ്ലസ് പി ഫൈ ഡാഷ് പ്ലസ് ക്യൂ. അതായത് ഡി സ്ക്വയർ വരുന്നിടത്ത് ഫൈ ഡബിൾ ഡാഷ് ഡി ഫൈ. ദ ഓപ്പറേറ്റർ എൽ ഈസ് ഓഫൺ റിട്ടൺ ആസ് എൽ ഇസ് ഈക്വൽ ടു ഡി സ്ക്വയർ പ്ലസ് പി ഡി പ്ലസ് ക്യൂ, വെർ ഡി ഇസ് ദ ഡെറിവേറ്റീവ് ഓപ്പറേറ്റർ.
ഇനി നമുക്ക് ഹോമോജിനസ് ഡിഫറൻഷ്യൽ ഇക്വേഷനിൽ എൽ ഓഫ് വൈ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈ ഡബിൾ ഡാഷ് പ്ലസ് പി വൈ ഡാഷ് പ്ലസ് ക്യു വൈ ഈക്വൽ ടു സീറോ. നൗ വി ഹാവ് എ തിയറം. തിയറം ഈസ് പ്രിൻസിപ്പിൾ ഓഫ് സൂപ്പർ പൊസിഷൻ. ഇഫ് നമുക്ക് രണ്ട് സൊല്യൂഷൻസ് അറിയാം ഡിഫറൻഷ്യൽ ഇക്വേഷൻ. ഇഫ് വൈ വൺ ആൻഡ് വൈ ടു ആർ ടു സൊല്യൂഷൻസ് ഓഫ് എ ഡിഫറൻഷ്യൽ ഇക്വേഷൻ, എൽ ഓഫ് വൈ ഈക്വൽ ടു വൈ ഡബിൾ ഡാഷ് പ്ലസ് പി ഓഫ് ടി വൈ ഡാഷ് പ്ലസ് ക്യു ഓഫ് ടി വൈ ഈക്വൽ ടു സീറോ, ദെൻ ദ ലീനിയർ കോമ്പിനേഷൻ സി വൺ വൈ വൺ പ്ലസ് സി ടു വൈ ടു ഈസ് ഓൾസോ സൊല്യൂഷൻ ഫോർ എനി വാല്യൂസ് ഓഫ് ദ കോൺസ്റ്റന്റ് സി വൺ ആൻഡ് സി ടു. അപ്പോൾ നമുക്ക് ലീനിയർ ഹോമോജിനസ് ഡിഫറൻഷ്യൽ ഇക്വേഷന് രണ്ട് സൊല്യൂഷൻസ് വി ഫീ നോ, വി ക്യാൻ ഫൈൻഡ് ദ ജനറൽ സൊല്യൂഷൻ സി വൺ വൈ വൺ പ്ലസ് സി ടു വൈ ടു. ദാറ്റ്സ് ദ പ്രിൻസിപ്പിൾ ഓഫ് സൂപ്പർ പൊസിഷൻ. ഇനി അതിൻ്റെ പ്രൂഫാണ്. ഫോർ ദ പ്രൂഫ് വി ഹാവ് ഗിവൺ ദാറ്റ് വൈ വൺ ആൻഡ് വൈ ടു ആർ ദ സൊല്യൂഷൻസ് ഓഫ് ദ ഹോമോജിനസ് ഡിഫറൻഷ്യൽ ഇക്വേഷൻ എൽ ഓഫ് വൈ ഈക്വൽ ടു വൈ ഡബിൾ ഡാഷ് പ്ലസ് പി ഓഫ് ടി വൈ ഡാഷ് പ്ലസ് ക്യു ഓഫ് ടി വൈ ഇസ് ഈക്വൽ ടു സീറോ. ഇത്ര നമുക്ക് തന്നിരിക്കുന്നതാണ്. നൗ വി സബ്സ്റ്റിറ്റ്യൂട്ട് വൈ വൺ ഈസ് എ സൊല്യൂഷൻ, സോ വി ക്യാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ഇൻ ദിസ് ഇക്വേഷൻ വൺ. സോ എൽ ഓഫ് വൈ വൺ ഇസ് ഈക്വൽ ടു വൈ വൺ ഡബിൾ ഡാഷ് പ്ലസ് പി ഓഫ് ടി വൈ വൺ ഡാഷ് പ്ലസ് ക്യു ഓഫ് ടി വൈ വൺ ഇസ് ഈക്വൽ ടു സീറോ. സിമിലർലി വി ക്യാൻ സബ്സ്റ്റിറ്റ്യൂട്ട് വൈ ടു ഓൾസോ. വൈ ടു ഇസ് സിൻസ് വൈ ടു ഇസ് ഓൾസോ എ സൊല്യൂഷൻ. സോ എൽ ഓഫ് വൈ ടു ഇസ് ഈക്വൽ ടു വൈ ടു ഡബിൾ ഡാഷ് വൈ ടു ഡബിൾ ഡാഷ് പ്ലസ് പി ഓഫ് ടി വൈ ടു ഡാഷ് പ്ലസ് ക്യു ഓഫ് ടി വൈ ടു ഇസ് ഈക്വൽ ടു സീറോ. ഇനി നമ്മൾ കാണിക്കേണ്ടത് സി വൺ വൈ വൺ പ്ലസ് സി ടു വൈ ടു ഇസ് എ സൊല്യൂഷൻ ഓഫ് വൺ എന്നാണ് കാണിക്കേണ്ടത്. ഫോർ ദാറ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് വൈ ഈക്വൽ ടു സി വൺ വൈ വൺ പ്ലസ് സി ടു വൈ ടു ഇൻ വൺ. സോ നമുക്ക് വൈക്ക് പകരം എല്ലായിടത്തും സി വൺ വൈ വൺ പ്ലസ് സി ടു വൈ ടു എഴുതുക. സോ സി വൺ വൈ വൺ പ്ലസ് സി ടു വൈ ടു ഡബിൾ ഡാഷ് പ്ലസ് പി ഓഫ് ടി ഇൻറ്റു സി വൺ വൈ വൺ പ്ലസ് സി ടു വൈ ടു ഡാഷ് പ്ലസ് ക്യൂ ഓഫ് ടി ഇൻറ്റു സി വൺ വൈ വൺ പ്ലസ് സി ടു വൈ ടു വിച്ച് ഇസ് ഈക്വൽ ടു. നമുക്കതിന് സി വൺ വെളിയിലേക്ക് എടുക്കുകയാണെങ്കിൽ വൈ വൺ ഡബിൾ ഡാഷ് പ്ലസ് പി ഓഫ് ടി വൈ വൺ ഡാഷ് പ്ലസ് ക്യൂ ഓഫ് ടി വൈ വൺ പ്ലസ് അടുത്ത ടൈമിൽ നിന്ന് സി ടു വെളിയിലേക്ക് എടുക്കുകയാണെങ്കിൽ വൈ ടു ഡബിൾ ഡാഷ് പ്ലസ് ക്യൂ പി ഓഫ് ടി വൈ ടു ഡാഷ് പ്ലസ് ക്യൂ ഓഫ് ടി വൈ ടു വിച്ച് ഇസ് ഈക്വൽ ടു സി വൺ ഇൻറ്റു എൽ ഓഫ് വൈ വൺ. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇക്വേഷൻ ടു അനുസരിച്ച് എൽ ഓഫ് വൈ വൺ ആണ്. This is L of Y2 which is equal to 0. C1 L of Y1 plus C2 L of Y2 which is equal to 0 using 2 and 3. Now therefore CY equal to C1 Y1 plus C2 Y2 is a solution of differential equation 1 for any two values of the constant C1 and C2. Now we have a definition. If y1 and y2 are two solutions of the differential equation L of y equal to y double dash plus p of t y dash plus q of t y equal to 0, then w of y1 comma y2 is equal to determinant y1 y2 y1 dash y2 dash is known as the Wronskian determinant or simply Wronskian. Appa namak rendu solution kitti y1 y2 and determinant y1 y2 y1 dash y2 dash and determinant aanu Wronskian. ഇനി രണ്ട് പ്രോബ്ലം ഇട്ടിട്ടുണ്ട്. ഫൈൻഡ് ദ റോൺസ്കിയൻ ഓഫ് ദ പേഴ്സ് ഇ റേസ് ടു മൈനസ് ടു ടി ടി ഇ റേസ് ടു മൈനസ് ടു ടി ആൻഡ് കോസ് ടി ആൻഡ് സൈൻ ടി. സോ ഫസ്റ്റ് പ്രോബ്ലം പേഴ്സ് ഇസ് ഫസ്റ്റ് വൺ ഇ റേസ് ടു മൈനസ് ടു ടി, സെക്കൻഡ് ടൈം ടി ഇ റേസ് ടു മൈനസ് ടു ടി. സോ ടേക്ക് വൈ വൺ ഇസ് ഈക്വൽ ടു ഇ റേസ് ടു മൈനസ് ടു ടി. സോ വൈ വൺ ഇസ് ഈക്വൽ ടു ഇ റേസ് ടു മൈനസ് ടു ടി. സോ വൈ വൺ ഡാഷ് ഇസ് ഈക്വൽ ടു മൈനസ് ടു ഇ റേസ് ടു മൈനസ് ടു ടി. Y2 is equal to t raised to minus 2t. So y2 dash is equal to നമുക്ക് പ്രോഡക്റ്റ് റൂൾസ് യൂസ് ചെയ്യണം, വിച്ച് ഇസ് ഈക്വൽ ടു ടി ഇൻറ്റു മൈനസ് ടു ഇ റേസ് ടു മൈനസ് ടു ടി പ്ലസ് ഇ റേസ് ടു മൈനസ് ടു ടി. നൗ വി ഹാവ് ദ ഫോർമുല വൈ വൺ വൈ ടു വൈ വൺ ഡാഷ് വൈ ടു ഡാഷ് ഫോർ ദ റോൺസ്കിയൻ. Now substitute the values of y1 and y2. y1 is equal to e raised to minus 2t. y2 is equal to t e raised to minus 2t. y1 dash is equal to minus 2 e raised to minus 2t. y2 dash is equal to 2 minus 2 e raised to minus 2t. This is minus 2t plus e raised to minus 2t. So the determinant is e raised to minus 2t into
minus 2t e raised to minus 2t plus e raised to minus 2t minus t e raised to minus 2t into minus 2 e raised to minus 2t, which is equal to നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ മൈനസ് ടു ഇ റേസ്റ്റ് മൈനസ് ടി ഇ റേസ്റ്റ് മൈനസ് ടു ടി ഇൻറ്റു ഇ റേസ്റ്റ് മൈനസ് ടു ടി ഇസ് ഇ റേസ്റ്റ് മൈനസ് ഫോർ ടി ഇ റേസ്റ്റ് മൈനസ് ടു ടി ദിസ് ഇസ് ഇ റേസ്റ്റ് മൈനസ് ഫോർ ടി മൈനസ് പ്ലസ് ടു ടി ഇ റേസ്റ്റ് മൈനസ് ഫോർ ടി വിച്ച് ഇസ് ഈക്വൽ ടു മൈനസ് ടു ടി ഇ റേസ്റ്റ് മൈനസ് ഫോർട്ടീൻ പ്ലസ് ടു ടി ഇ റേസ്റ്റ് മൈനസ് ഫോർട്ടീൻ ക്യാൻസൽ ആവും സോ ദ ആൻസർ ഈസ് minus e raised to minus 40. This cancels. Next pairs are cos t and sin t. So take y1 is equal to cos t, y2 is equal to sin t. Then y1 dash is equal to cos in the derivative is minus sin t, y2 dash is equal to sin the derivative cos t. So Wronskian is equal to determinant y1, y2, y1 dash, y2 dash, which is equal to y1 is cos t sin t minus sin t cos t, which is equal to cos t into cos t, cos square t. Minus sin t into minus sin t, minus sin square t. Cos square t plus sin square t is equal to, which is equal to cos square t plus sin square t, which is equal to 1.